ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഹണി ഗ്ലേസ്ഡ് ചിക്കനാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. എരി അല്പം പോലും ഇഷ്ടപ്പെടാത്ത കുട്ടികൾ പോലും ഇത് ടേസ്റ്റ് ചെയ്യും, കഴിക്കുകയും ചെയ്യും. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഹണി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇവിടെ ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി, കോൺഫ്ലോർ 2 സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ, മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ, കുരുമുളക് പൊടി 1/2 സ്പൂൺ, ഗരം മസാല പൗഡർ 1/2 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, നാരങ്ങാനീര് 1 സ്പൂണ്. ഇറച്ചിയിൽ മസാലകളെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 സ്പൂണ് ഓട്സ് കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കാം. ഒരു ചീനിച്ചട്ടിയോ ഫ്രൈയും പാനോ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇറച്ചി പൊരിക്കാൻ ആവശ്യമായ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുകയാണ്. ഇതിനെ ഒന്ന് വറുത്ത് കോരണം. രണ്ടിതായിട്ടാണ് നമ്മളിത് പൊരിക്കുന്നത്, ഒറ്റ ഇതില് നടക്കില്ല, എണ്ണ ബാക്കി വരും. ഒരു വശം മൂട്ടിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒന്ന് ഇളക്കി തിരിച്ച് ഇടാം. ആ വശം കൂടെ നോക്കുമ്പോഴത്തേക്ക് എണ്ണയൊന്ന് കോരി മാറ്റാം. ഒരു സെറ്റ് ചിക്കൻ മൂട്ടിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അടുത്ത സെറ്റ് എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതേപോലെ വറുത്ത് കോരണം. രണ്ടാമത്തെ സെറ്റ് മൂത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ വറുത്ത എണ്ണയില് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും ഒന്ന് മൂപ്പിച്ച് ഇറച്ചിയിലേക്ക് ചേർക്കാം. നട്ട്സ് മൂത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇറച്ചിയിലേക്ക് തന്നെ കോരി മാറ്റാം. ആ എണ്ണയിലേക്ക് ഒരല്പം കടുക് ഇടുക. ഒപ്പം തന്നെ വറ്റൽ മുളക്, 2-3 വറ്റൽ മുളകും ചേർക്കുക. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണിത്, അതിനെ ഈ എണ്ണയിലേക്ക് ഇട്ട് പഴക്കി എടുക്കണം. ഇതിലേക്ക് അരിഞ്ഞ 1 പച്ചമുളക് അതുകൂടി ചേർക്കുക. ഒപ്പം തന്നെ ഒരല്പം ഉപ്പ്, ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മതി. ഇറച്ചിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി മൂപ്പിക്കുക. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1/2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. ഒപ്പം തന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുകയാണ്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം 1/2 സ്പൂൺ സോയാ സോസ്, 1/2 സ്പൂൺ ടൊമാറ്റോ സോസ്, 1/2 സ്പൂൺ വിനിഗർ, ഇത്രയും ഇതിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അവസാന ചേരുവയായ 1 സ്പൂൺ തേൻ കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിംഗ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാം.
നമ്മുടെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കുട്ടികൾക്ക് വേണമെങ്കിൽ തേൻ അല്പം കൂടി ഒരു സ്പൂണോ രണ്ട് സ്പൂണോ കൂടി ചേർക്കാം കാരണം എരി ഇഷ്ടപ്പെടാത്ത കുട്ടികൾ പോലും ഇത് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കും അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ കൊടുക്കുക താങ്ക് യു